Hi all, I am Ashwin. Today we are going to discuss about the principle of field oriented control or vector control. Okay, appo nammal idvare nammal discuss cheyittulla control strategies okay scalar control strategies aayirunnu. Appo nammal ini angode discuss cheyan povunnathana nammal vector control ennu parayunnu. Appo endukondana nammal scalar control ninnu vector control ilekku povunnathu adaan namukku aadyam discuss cheyanu. ओके अब स्केलर कंट्रोल स्ट्रैटेजीस नमुक आदमी नमुक डीसी मोटर पे डिस्कस ओके नमक और सेपरेटली एक्साइटेड डीसी मोटर आने फील्ड फ्लक्स अब इलेक्ट्रोमैग्नेटिक टॉर्क नमुक इंडिपेंडेंट कंट्रोल बाय वेरिंग फील्ड करंट एंड आर्मेचर करंट रेस्पेक्टिवली इन द मशीन अब नमक और डीसी मशीन टॉर्क टॉर्क इज प्रोपोर्शनल टू 5 इनटू आईए ओके अब नमुक फील्ड करंट वेरी आर कंट्रोल नमुक फ्लक्स कंट्रोल ओके पक्षे नमर फ्लक्स कॉन्स्टेंट वच टॉर्क वेरी आर वेरी मे आर्मेचर करंट वेरी मे ओके अब टॉर्क वेरिएशन अनुसरी आर वेरी फ्लक्स वेरी ओके अब टॉर्क नेरी अब पर्टिकुलर फ्लक्स फाइव नाइटेड वे फ्लक्स वा फ्लक्स कंट्रोल फील्ड करंट आईएफ वेरी पर्टिकुलर फ्लक्स अवे वे ओके इन आ पर्टिकुलर फ्लक्स नमुक याद रीती चेंजुम वरादे नमुक एंजा पटू टॉर्क वेरी पटू ओके टॉर्क एत्रोम वेरी आर वेरी ना फ्लक्स वेरी अब टॉर्क वेरी नाम आर्मेचर करंट कम टॉर्क इज डायरेक्टली प्रोपोर्शनल टू 5 इनटू आईए आर्मेचर करंट वेरी कम आर वेरी टॉर्क वेरी पक्षे टॉर्क वेरिएशन अनुसरी आर वेरी आव ना फ्लक्स वेरी आव ओके अब नमुक टॉर्क फ्लक्स इंडिपेंडेंट कंट्रोल डीसी मोटर कंट्रोल साधी ओके okay, अब अद डीसी मोटर्स आदिकाल ना वाले वाइड यूस बिकॉज फ्लक्स टॉर्क इंडिपेंडेंट आ सो नमुक वाले नीती स्पीड कंट्रोल पॉसिबल ओके अब नमुक ना एसी मोटर अलग इंडक्ष मोटर नमुकेंटर डीसी मोटर ऑपरेट अब फ्लक्स टॉर्क नमु डी कपल ऑपरेटी अवेटे वेक्टर कंट्रोल अलग फील्ड ओरियंटेड कंट्रोल अब स्केलर कंट्रोल ना सो फार डिस्कस स्केलर कंट्रोल टेक्निक्सलोक टॉर्क वेरी अनुसरी टॉर्क कॉन्स्टेंट आने कुछ टॉर्क पक्षे वेरी संभव टॉर्क वेरी अनुसरी फ्लक्स चेंज संभव आ फ्लक्स चेंज अवड़े प्रोड्यूस फ्लक्स एयर गैप फ्लक्स चेंज एयर गैप फ्लक्स ओसिलेट अर्थम अब स्पीड ओसिलेशन्स टॉर्क ओसिलेट अब नमुक हाईली सोफिस्टिकेटेड एप्लिकेशन्स ओसिलेशन्स नमुक वरा पा अब अगर नाम यूस फ्लक्स टॉर्क नाम डी कपल अब टॉर्क वेरी अनुसरी नमी पा फ्लक्स एयर गैप फ्लक्स एंपा वेरी पा अब अवेटा नाम इवे टाइप ऑफ कंट्रोल पढ़ा अब वेक्टर कंट्रोल अलग फील्ड ओरियंटेड कंट्रोल ओके सो इन एन एसी मोटर अब इंडक्शन मोटर एक्सापि नमट करंटे ओनली वन करंट दैट इज अ स्टेटर करंट विच प्रोड्यूसेस बोथ फ्लो बोथ फ्लक्स एंड टॉर्क इन द मशीन अब नमक इंडक्शन मोटर और करंट स्टेटर करंट आईएस आईएस फ्लक्स टॉर्क रू प्रोड्यूस करंट स्टेटर करंट फ्लक्स प्रोड्यूस टॉर्क प्रोड्यूस अब दे आर नॉट डी कपल दे आर इनहेरेंटली कपल्ड ओके सो इन एन एसी मोटर बाय यूसिंग नमुक नॉर्मल कंट्रोल टेक्निक्स इंडिपेंडेंट कंट्रोल ऑफ टॉर्क फ्लक्स पॉसिबल अल ओके अब नमक इन नम पढ़ वेक्टर कंट्रोल वे फ्लक्स टॉर्क डी कपल अब अदान डिस्कस ओके अब इंडिपेंडेंट कंट्रोल ऑफ फ्लक्स एंड टॉर्क इज पॉसिबल इन एसी मोटर्स बाय यूजिंग वेक्टर कंट्रोल और फील्ड ओरिएंटेड कंट्रोल ओके सो इन वेक्टर कंट्रोल नम इंडक्शन मोटर इज कंट्रोल अंडर ऑल ऑपरेटिंग कंडीशंस टू गेट परफॉर्मेंस सिमिलर टू ए सेपरेटली एक्साइटेड डीसी मोटर The stator current IS of an induction motor can be resolved into two components. എന്താണ് നമുക്ക് അറിയാം ഇവിടെ വോൾട്ടേജ് V കാണിച്ചിട്ടുണ്ട് സ്റ്റേറ്റർ കറന്റ് IS കാണിച്ചിട്ടുണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് വെക്ടർ കൺട്രോളർ IS നെ രണ്ട് കമ്പോണന്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു ഓക്കേ അതായത് ഒരു IW ആൻഡ് IM എന്നുള്ള രണ്ട് കമ്പോണന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു റിസോൾവ് ചെയ്യുന്നു സോ ദാറ്റ് they are decoupled ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടിന്റെയും ക്ലാർക്കും പാർക്കും ട്രാൻസ്ഫോർമേഷൻ ഒക്കെ നമ്മൾ ഡിറൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് കമ്പോണന്റ്സിന്റെ ഇടയ്ക്കുള്ള ആംഗിൾ 90 ഡിഗ്രി ആണെങ്കിൽ they will be decoupled ओके अब ना ऐडिया ना स्टेटर करंटे
സ്റ്റേറ്റർ കറന്റ് ഓഫ് ഇൻഡക്ഷൻ മോട്ടറിനെ രണ്ട് കമ്പോണന്റുകളായിട്ട് റിസോൾവ് ചെയ്യുന്നു. ഒന്ന് ഫ്ലക്സ് പ്രൊഡ്യൂസിംഗ് കമ്പോണന്റ് ഐ എം, അടുത്തത് ടോർക്ക് പ്രൊഡ്യൂസിംഗ് കമ്പോണന്റ് ഐ ഡബ്ല്യു. ഓക്കെ, അപ്പൊ നമുക്ക് ഇഫ് വി ആർ ഏബിൾ ടു കൺട്രോൾ ഐ എം ആൻഡ് ഐ ഡബ്ല്യു ഇൻഡിപെൻഡന്റ്ലി, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഫ്ലക്സിനെയും ടോർക്കിനെയും നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ ഇൻ വെക്ടർ കൺട്രോൾ വി ആർ കൺട്രോളിംഗ് ഐ എം ആൻഡ് ഐ ഡബ്ല്യു ഇൻഡിപെൻഡന്റ്ലി. ഓക്കെ, അപ്പോ നമ്മൾ വെക്ടർ കൺട്രോളിൽ ഐ എമിനെ ഐ ഡബ്ല്യുവിനെയും നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ദർ ആർ ത്രീ സ്റ്റേറ്റർ കറന്റ്സ് ഇൻ എ ത്രീ ഫേസ് ഇൻഡക്ഷൻ മോട്ടോർ. അപ്പോ ത്രീ ഫേസ് ഇൻഡക്ഷൻ മെഷീൻ ആയതുകൊണ്ട് മൂന്ന് സ്റ്റേറ്റർ കറന്റ് ഉണ്ട്. ദേ ടുഗദർ പ്രൊഡ്യൂസ് ദ റിക്വയർഡ് ഫ്ലക്സ് ആൻഡ് ടോർക്ക് ഇൻസൈഡ് ദി മെഷീൻ. ടു കൺട്രോൾ ദ ടോർക്ക് ആൻഡ് ഫ്ലക്സ് ഇൻഡിപെൻഡന്റ്ലി നമുക്ക് എന്ത് ചെയ്യണം? വി ഹാവ് ടു ട്രാൻസ്ഫോം ദ ത്രീ ഫേസ് സ്റ്റേറ്റർ കറന്റ്സ് ഐ എ, ഐ ബി ആൻഡ് ഐ സി ഇൻ ടു ടു ഫേസ് കറന്റ് ബൈ യൂസിംഗ് എ ബി സി ടു ഡി ക്യു ട്രാൻസ്ഫോർമേഷൻ. ഓക്കെ, അപ്പൊ എന്ത് ട്രാൻസ്ഫോർമേഷൻ നമുക്കറിയാം? ക്ലാർക്ക് ആൻഡ് പാർക്ക് ട്രാൻസ്ഫോർമേഷൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ എ ബി സിനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു? ഡി ക്യൂ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോ നമുക്കറിയാം രണ്ട് ഫേസ് കറന്റ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ഏതൊക്കെയാണുള്ളത്? ഡി ആക്സിസ് കമ്പോണന്റ്, അതുപോലെ ക്യൂ ആക്സിസ്, രണ്ട് ആക്സിസിലുള്ള കമ്പോണന്റുകളായിട്ട് നമ്മൾ ത്രീ ഫേസ് കറന്റിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യും. ഓക്കെ, സോ ഈ ഐ ഡി എന്ന് പറയുന്ന കമ്പോണന്റ് ഫ്ലക്സ് പ്രൊഡ്യൂസിംഗ് കമ്പോണന്റ് ആണ്. ഐ ഡി ഐ ക്യൂ എന്ന് പറയുന്ന കമ്പോണന്റ് ആണെന്ന് ടോർക്ക് പ്രൊഡ്യൂസിംഗ് കമ്പോണന്റ്. ഓക്കെ, സോ ഐ ഡി ഇസ് ദ കറന്റ് കമ്പോണന്റ് വിച്ച് പ്രൊഡ്യൂസ് ദ നെറ്റ് ഫ്ലക്സ് ഇൻ ദ മോട്ടോർ, ആൻഡ് ഐ ക്യൂ ഇസ് ദ കമ്പോണന്റ് വിച്ച് പ്രൊഡ്യൂസസ് ദ നെറ്റ് ടോർക്ക് ഇൻ ദ മോട്ടോർ. ഓക്കെ, അപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് വെക്ടർ കൺട്രോൾ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. മെയിൻ ആയിട്ട് ഡയറക്ട് വെക്ടർ കൺട്രോളും ഉണ്ട്, ഇൻഡയറക്ട് വെക്ടർ കൺട്രോളും ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് വളരെ ബേസിക് ആയിട്ട് എങ്ങനെയാണ് ഐഡിയ ഓഫ് വെക്ടർ കൺട്രോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ സിലബസിൽ പ്രിൻസിപ്പിൾ ഓഫ് വെക്ടർ കൺട്രോൾ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സ്പെസിഫൈ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമുക്ക് വെക്ടർ കൺട്രോളിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ കൂടി, ഒന്ന് രണ്ട് വീഡിയോ കൂടി നമുക്ക് ചെയ്യാം. നമുക്കപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, സോ ഫോർ ദ ടൈം ബി നമ്മൾ സിലബസിലുള്ളത് പോലെ എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് വെക്ടർ കൺട്രോൾ, അപ്പോൾ ബേസിക്കലായ ഡിസ്കഷനാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ ഡയറക്ട് വെക്ടർ കൺട്രോൾ എന്ന് പറയാൻ എന്താണ്? ഇവിടെ നമ്മൾ ആക്ച്വൽ സ്പീഡ് ഓഫ് ദ മോട്ടോർ നമ്മൾ എങ്ങനെയാണ് സെൻസ് ചെയ്യുന്നത്? ബൈ യൂസിങ് എ ടാക്കോമീറ്റർ. ഓക്കെ, ഇൻഡയറക്ട് വെക്ടർ കൺട്രോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നില്ല? ടാക്കോമീറ്റേഴ്സ് യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ആക്ച്വൽ സ്പീഡ് നമ്മൾ എന്ത് ചെയ്യാണ്? മെഷീന്റെ ടെർമിനൽ വോൾട്ടേജസ് ഒക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ശരിക്കും ഇത് അത്രയും ബേസിക് ആയിട്ട് നമ്മൾ പറയുന്നുള്ളൂ. ശരിക്കും ഇൻഡയറക്ട് വെക്ടർ കൺട്രോളൊക്കെ ഉള്ളിലോട്ട് നമ്മൾ ഈ എങ്ങനെയാണ് നമ്മൾ സ്പീഡിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അത് നിങ്ങൾ കൂടുതലായിട്ട് ഹയർ സ്റ്റഡീസിലാണ് മെയിൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് രണ്ട് ടൈപ്പ് ഓഫ് വെക്ടർ കൺട്രോൾ ആണുള്ളത്. ഒന്ന് ഡയറക്ട് വെക്ടർ കൺട്രോളും അടുത്ത് ഇൻഡയറക്ട് വെക്ടർ കൺട്രോളും. അപ്പോൾ ഡയറക്ട് വെക്ടർ കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ ആക്ച്വൽ സ്പീഡ് ഓഫ് ദ മോട്ടർ എങ്ങനെയാണ് സെൻസ് ചെയ്യുന്നത്? ടാക്കോമീറ്റർ വെച്ച് സെൻസ് ചെയ്യുന്നു. ഇൻഡയറക്ട് വെക്ടർ കൺട്രോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആക്ച്വൽ സ്പീഡ് നമ്മൾ ടാക്കോമീറ്റർ വെച്ചിട്ടല്ല സെൻസ് ചെയ്യുന്നത്, മെഷീന്റെ ടെർമിനൽ വോൾട്ടേജസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് ഇൻഡയറക്ട് വെക്ടർ കൺട്രോൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയറക്ട് വെക്ടർ കൺട്രോളിന്റെ ബ്ലോക്ക് ഡയഗ്രാം ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഇൻഡക്ഷൻ മോട്ടർ ഉണ്ട്, ഡയറക്ട് വെക്ടർ കൺട്രോൾ ആണ് ഇൻഡിക്കേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ആക്ച്വൽ സ്പീഡ് ഒരു ടാക്കോമീറ്റർ വെച്ച് മെഷർ ചെയ്യുന്നുണ്ട്. ഇൻഡക്ഷൻ മോട്ടർ റൺ ചെയ്യാൻ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ഒരു ത്രീ ഫേസ് ഇൻവെർട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ത്രീ ഫേസ് ഇൻവെർട്ടറിനെ ഡ്രൈവ് ചെയ്യാൻ ഒരു ഫയറിംഗ് പൾസ് ജനറേറ്റർ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ആക്ച്വൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ മോട്ടോറിന്റെ സ്പീഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ഒരു ക്ലോസ് ലൂപ്പ് ആയിട്ടുള്ള ഒരു ഒരു ബ്ലോക്ക് ഡയഗ്രാം ആണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ആക്ച്വലി എന്താണ് സെൻസ് ചെയ്യുന്നത്? മോട്ടോർ ടെർമിനൽ വോൾട്ടേജും കറണ്ടും നമ്മൾ സെൻസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോ ഇവിടെ വരുന്ന ത്രീ ഫേസ് ആയിട്ടുള്ള മോട്ടോർ കറന്റിനെ നമ്മൾ എ ബി സി ടു ഡി ക്യൂ ട്രാൻസ്ഫോർമേഷൻ വെച്ച് എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു? ത്രീ ഫേസ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസിനെ നമ്മൾ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു? ടു ഫേസ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ വരുന്നത് മോട്ടോർ കറന്റിന്റെ ആക്ച്വൽ വാല്യൂസ് ആണ്. അപ്പൊ ആക്ച്വൽ വാല്യൂസിന് നമ്മൾ ത്രീ ഫേസ് വാല്യൂസിന് ടു ഫേസ് വാല്യൂ ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തും കൂടി എഴുതുന്നു, അതായത് ടു ഫേസ് കമ്പോണൻസ് എന്താണ്? ഐ ഡിയും ഐ ക്യൂ ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്, അതായത് ഡി ക്യൂ ടു എ ബി സി ടു ഡി ക്യൂ ട്രാൻസ്ഫോർമേഷൻ വെച്ചിട്ട്. അപ്പൊ ആക്ച്വൽ വാല്യൂസ് കൺവേർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് യൂസ് ചെയ്യുന്നു? ഇവിടെ ഐ ഡി ആക്ച്വൽ എന്നും അതുപോലെ തന്നെ ഐ ക്യൂ ആക്ച്വൽ എന്നും ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ആക്ച്വൽ വാല്യൂ ഓഫ് ഐ ഡി ആൻഡ് ആക്ച്വൽ വാല്യൂ ഓഫ് ഐ ക്യൂ. അപ്പൊ നമുക്ക് ഒരു പെർട്ടിക്കുലർ സ്പീഡ് ടാക്കോമീറ്റർ സെൻസ് ചെയ്യുന്നത്, ദാറ്റ് ഇസ് ആക്ച്വൽ വാല്യൂ ഓഫ് സ്പീഡ്. നമുക്കൊരു പെർട്ടിക്കുലർ റെഫറൻസ് സ്പീഡിലോട്ട് എന്ത് ചെയ്യണം, മെഷീനെ ഒരു പെർട്ടിക്കുലർ റെഫറൻസ് സ്പീഡിലാണ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് അസ്യൂം ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ സംഭവിക്കും? ഇവിടെ ഒരു എറർ ഉണ്ടാവും. അപ്പൊ ആ എറർ എന്ത് ചെയ്യും? നമ്മളൊരു പി ഐ കൺട്രോളറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ പി ഐ കൺട്രോൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് ഒരു സ്പീഡ് എററിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു പെർട്ടിക്കുലർ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. ആ ടോർക്ക് ആരായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്? ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഐ ക്യൂ എന്നുള്ള കമ്പോണന്റ് ആണ്. ഓക്കെ, അപ്പൊ ആ ഒരു റെഫറൻസ് ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എത്രത്തോളം ഐ ക്യൂ ആണോ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐ ക്യൂ റെഫറൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു കോൺസ്റ്റന്റ് ഫ്ലക്സ് ആയിട്ടുള്ളതാണ് നമുക്ക് മെഷീനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ആ ഒരു പെർട്ടിക്കുലർ ഫ്ലക്സിന്റെ കമ്പോണന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള
കറണ്ടിന്റെ വാല്യൂ അതാണ് എന്ത് ഐ ഡി റെഫറൻസ് ഓക്കെ അപ്പോൾ നമ്മൾ ഈ ഒരു ടോർക്കിന്റെ റെഫറൻസിന്റെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു ഐ ക്യൂന്റെ റെഫറൻസ് വാല്യൂ സെറ്റ് ചെയ്യുന്നു അതുപോലെ ഫ്ലക്സിനെ ഒരു റേറ്റഡ് ഫ്ലക്സ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു ഐ ഡിക്കും റെഫറൻസ് വാല്യൂ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓക്കെ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത് ഈ ഐ ക്യൂ റെഫറൻസും ഐ ഡി റെഫറൻസും വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ മെഷീനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് ഓക്കെ അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം ഈ ആക്ച്വൽ വാല്യൂ ഐ ഡിനെയും അതേപോലെ ഈ ആക്ച്വൽ വാല്യൂ ഐ ക്യൂനെയും എന്തായിട്ട് കൺവേർട്ട് ചെയ്യണം ഐ ക്യൂ റെഫറൻസും ഐ ഡി റെഫറൻസും ആയിട്ട് നമുക്ക് അതിന്റെ അടുത്തുള്ള ഒരു വാല്യൂ ആയിട്ട് മാറ്റണം അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ട് ക്ലോസ് ലൂപ്പ് കൺവേർട്ട്സ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഓക്കെ അപ്പൊ ഈ എറർ എന്ത് ചെയ്യുന്നു നമ്മൾ പി ഐ കൺട്രോളറിലേക്ക് കൊടുക്കുന്നു അപ്പൊ ഈ പി ഐ കൺട്രോളർ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ടിനെ അവിടെ സെറ്റ് ചെയ്യുന്നു ഇതുപോലെ തന്നെ ഇവിടെ ഈ പി ഐ കൺട്രോളർ എന്ത് ചെയ്യുന്നു ഈ ഐ ഡി റെഫറൻസ് ഈ ഐ ഡി റെഫറൻസും ഐ ഡി ആക്ച്വലും നമ്മൾ എറർ കൺട്രോൾ ചെയ്യണം നമ്മൾ ഇവിടെ പി ഐ കൺട്രോളർ യൂസ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ഈ രണ്ട് കറണ്ട് അതായത് ഐ ക്യൂവിന്റെ വാല്യൂവിനെയും ഐ ഡീന്റെ വാല്യൂവിനെയും നമ്മൾ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു വീണ്ടും ത്രീ ഫേസ് ക്വാണ്ടിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു യൂസിംഗ് ഡി ക്യൂ ടു എ ബി സി ട്രാൻസ്ഫോർമേഷൻ ഓക്കെ അപ്പോൾ ഈ ത്രീ ഫേസ് വാല്യൂട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫയറിംഗ് പൾസുകളാണ് നമ്മൾ എങ്ങോട്ട് കൊടുക്കുന്നത് ത്രീ ഫേസ് ഇൻവേർട്ടറിലേക്ക് കൊടുക്കുന്നത് ഓക്കെ സോ ഇതാണ് ഒരു ഡയറക്ട് വെക്റ്റർ കൺട്രോൾ ഓഫ് ഇൻഡക്ഷൻ മോട്ടോർ നമ്മൾ എന്ത് ചെയ്യുന്നു നമ്മൾ ആക്ച്വൽ സ്പീഡിനെ സെൻസ് ചെയ്യുന്നു നമ്മൾ ആക്ച്വൽ കറണ്ട് നമ്മൾ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു ഒരു ഡി ആക്സിസ് കറണ്ടും ഒരു ക്യൂ ആക്സിസ് കറണ്ടും ആയിട്ട് ത്രീ ഫേസ് ടു ഫേസ് ട്രാൻസ്ഫോർമേഷൻ വെച്ച് കൺവേർട്ട് ചെയ്യുന്നു നമുക്ക് വേണ്ട ടോർക്കും ഫ്ലക്സും പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുന്നു ഈ ഒരു ക്ലോസ് ലൂപ്പ് കൺട്രോൾ വെച്ചിട്ട് നമ്മൾ ആക്ച്വൽ വാല്യൂ ഓഫ് ഡീനിയും ക്യൂനിയും എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു ഈ ഒരു റെഫറൻസ് വാല്യൂന്റെ വേണ്ടിയുള്ള അടുത്തുള്ള വാല്യൂ നമുക്ക് കൺവേർട്ട് ചെയ്യണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്ലോസ് ലൂപ്പ് കൺട്രോൾ യൂസ് ചെയ്യുന്നത് ഈ ക്ലോസ് ലൂപ്പ് കൺട്രോൾ എന്താണ് ചെയ്യുന്നത് ആക്ച്വലി നമുക്ക് വേണ്ട ടോർക്കും വേണ്ട ഫ്ലക്സും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐ ക്യൂം ഐ ഡിയും നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇവിടെ ഉണ്ടാക്കുകയാണ് ഈ ഒരു ക്ലോസ് ലൂപ്പ് കൺട്രോൾ നമ്മൾ ചെയ്യുന്നത് ഓക്കെ അതായത് റെഫറൻസ് ടോർക്കും അതേപോലെ റെഫറൻസിലുള്ള ഫ്ലക്സിനെയും പ്രൊഡ്യൂസ് ചെയ്യാൻ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഐ ക്യൂ ഐ ഡി നമ്മൾ എന്ത് ചെയ്യുന്നു ഈ ക്ലോസ് ലൂപ്പ് കൺട്രോൾ വെച്ചിട്ട് നമ്മൾ അതിലോട്ട് കൊണ്ടുവരുന്നു ഓക്കെ അപ്പൊ ഇവിടെ വരുന്ന ടു ഫേസ് കറൻസിനെ വീണ്ടും നമ്മൾ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു ത്രീ ഫേസ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു ഇനി അതിനെ ആ ഒരു കറണ്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു ഈ ഫയറിംഗ് പൾസ് ജനറേറ്റർ വെച്ചിട്ട് നമ്മൾ ഇൻവേർട്ടർ എന്ത് ചെയ്യുന്നു സ്വിച്ച് ചെയ്യുന്നു ഓക്കെ അപ്പോൾ ഇങ്ങനത്തെ ഒരു കൺട്രോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി എന്താണ് ചെയ്യുന്നത് ഇവിടെ ഫ്ലക്സിനെയും ഇവിടെ ടോർക്കിനെയും നമ്മൾ എന്താണ് ചെയ്യുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത് ബൈ കൺട്രോളിങ് ഐ ക്യൂ ആൻഡ് ഐ ഡി ഓക്കെ അപ്പൊ നമുക്ക് ഇവിടെ ഫ്ലക്സിനെയും ടോർക്കിനെയും നമ്മൾ എന്ത് ചെയ്യുന്നു ഡീകപ്പിൾ ചെയ്തു നമുക്ക് നല്ല രീതിയിൽ ഒരു കൺട്രോൾ നമുക്ക് ഇവിടെ പോസിബിൾ ആണ് അപ്പൊ ഇതാണ് ഇവിടെ ഒരു ഡയറക്ട് വെക്റ്റർ കൺട്രോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഇൻഡയറക്ട് വെക്റ്റർ കൺട്രോൾ അപ്പൊ ഇൻഡയറക്ട് വെക്റ്റർ കൺട്രോൾ നമ്മൾ എന്തുമാത്രം ഒരു വ്യത്യാസമുള്ളൂ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നില്ല ടാക്കോമീറ്റർ യൂസ് ചെയ്യുന്നില്ല നമ്മൾ ഈ എ ബി സി ടു ഡി ക്യൂ ട്രാൻസ്ഫോർമേഷൻ വെച്ചിട്ടല്ല നമ്മൾ മോട്ടോർ ടെർമിനൽ വോൾട്ടേജും കറണ്ട് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ് കറണ്ടിനെ സോറി സ്പീഡിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ അതേ രീതിയിലുള്ള കൺട്രോളുകൾ ചെയ്യുന്നത് ഓക്കെ അപ്പൊ ഇവിടെ നമ്മൾ ടാക്കോമീറ്റർ യൂസ് ചെയ്യുന്നില്ല മോട്ടറിന്റെ സ്പീഡ് നമ്മൾ എന്ത് ചെയ്യണം മോട്ടോർ ടെർമിനൽ വോൾട്ടേജും കറണ്ടുകളൊക്കെ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് ഓക്കെ സോ ദിസ് ടൈപ്പ് ഓഫ് കൺട്രോൾ ഇസ് നോൺ ആസ് ഇൻഡയറക്ട് വെക്റ്റർ കൺട്രോൾ ഓക്കെ അപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് എന്താണ് സിംഗിൾ ഓറിയന്റഡ് കൺട്രോൾ അല്ലെങ്കിൽ ഡയറക്ട് വെക്റ്റർ കൺട്രോൾ എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇൻഡയറക്ട് വെക്റ്റർ കൺട്രോൾ നമ്മൾ ഡിസ്കസ് ചെയ്തു ഓക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ലെവലിൽ ഡിസ്കഷൻ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുള്ളത് നമുക്ക് ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഡയറക്ട് വെക്റ്റർ കൺട്രോൾ നമുക്ക് ഡിസ്കസ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഒരു അടുത്ത വീഡിയോയിൽ ഡയറക്ട് വെക്റ്റർ കൺട്രോൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഓക്കെ താങ്ക് യു സ്റ്റുഡൻസ് സോ വിത്ത് ദിസ് വി ഹാവ് കംപ്ലീറ്റഡ് അവർ ഫിഫ്ത് മോഡൽ എന്ന് പറയാം ഡയറക്ട് വെക്റ്റർ കൺട്രോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ കൂടി നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അത് എളുപ്പമായിരിക്കും പക്ഷേ നമ്മുടെ കെ ടു സിലബസ് അനുസരിച്ചിട്ട് നമുക്ക് ബേസിക് ആയിട്ട് എന്താണ് വെക്റ്റർ കൺട്രോൾ നിങ്ങൾ പഠിച്ചു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പഠിക്കാം ചിലപ്പോൾ ഇനി ഇൻ കേസ് ചോദിച്ചാലും അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മൊഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തീർക്കും ഓക്കെ സോ താങ്ക് യു വൺസ് അഗൈൻ ഐ റിക്വസ്റ്റ് ഓൾ ഓഫ് യു to go through all the videos that I have uploaded in the fifth module. അപ്പോൾ ഈ ഫിഫ്ത് മൊഡ്യൂളിലെ വീഡിയോസ് എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക നന്നായിട്ട് പഠിക്കുക ഓക്കെ താങ്ക് യു